ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് മഞ്ചേരി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി 7 സെൻറ് സ്ഥലത്ത് 1950 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമും 3 ബാത്റൂമും ബാൽക്കണിയോട് കൂടിയുള്ള എല്ലാ സൗകര്യങ്ങളും കൂടി കൂടിയുള്ള അടിപൊളി വീട്, അത് സെയിലിനുള്ളതാണ്. അതിൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു വലിയ ഗേറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. കാരണം ഒരു നീക്കണ ഗേറ്റാണ്, അങ്ങനെ വലിയ സിമ്പിളായി നീക്കണം. ഒന്ന് പെയിൻ്റ് അടിക്കണം കേട്ടോ. ഇപ്പം നല്ല ഭംഗിയിൽ ചെയ്തിരിക്കണ, ഒന്ന് പെയിൻ്റ് അടിച്ച് ഉഷാറാക്കണം. കണ്ടില്ല, വെള്ള തൊട്ടാൽ പോവും. അതുപോലെ തന്നെ ആ ഭാഗത്ത് നമുക്ക് നടന്നു പോകാനൊരു ഗേറ്റ് ഉണ്ട്, തുറന്ന് വണ്ടി പോകാനല്ലാതെ വേറെ ഒരു ഗേറ്റ് ഇവിടെ ഉണ്ട്. കണ്ടില്ല, ഇവിടെ ഒരു 2-3 വണ്ടിയൊക്കെ നിർത്താം കേട്ടോ. ഇവിടെ ഈ മുകളിൽ സീറ്റ് ഇട്ടിട്ട്, മൊത്തത്തിൽ സീറ്റ് ഇട്ടാണ്, മുൻഭാഗം മുറ്റം മൊത്തം സീറ്റ് ഇട്ടിട്ടുണ്ട്. നല്ല ഇത് വെച്ചിട്ട് അടിപൊളിയായിട്ട് സീറ്റ് ഇട്ടിട്ടുണ്ട്. മറ്റൊരു അത്യാവശ്യം വലുപ്പമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട്, വലിയൊരു ഊഞ്ഞാലുണ്ട്. ഒരു ഫാമിലിക്ക് മൊത്തം ആടാൻ പറ്റിയ ഊഞ്ഞാലാട്ടോ. കണ്ടില്ലേ, വലിയൊരു ഊഞ്ഞാലൊക്കെ ഉണ്ട്. പിന്നെ ആ സൈഡിലൊരു ഒരു പൈപ്പും ഒരു കല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് റെഡി ആക്കണം എന്നുള്ളൂ, നല്ല ഭംഗിയാക്കണം എന്നുള്ളൂ. റെഡിമെയ്ഡ് കല്ല് വാങ്ങി വെച്ചൊന്നും കൂടി ഭംഗിയാവും കേട്ടോ. അപ്പോൾ മുറ്റൊക്കെ അത്യാവശ്യം വലുപ്പമുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം സൗകര്യമൊക്കെ ഉണ്ട്. പിന്നെ ആ ഭാഗത്താണ് കിണർ വരുന്നത്. എല്ലാ വീടിനെ പോലെ തന്നെ ഈ ബാക്ക് ഭാഗത്ത് ഈ സൈഡിലാണ് നമ്മളെ കിണർ വരുന്നത് കേട്ടോ. കിണറിൽ അത്യാവശ്യം വെള്ളമുണ്ട്, അത്യാവശ്യം ഒരു വെള്ളമുണ്ട്. ഏത് കാലത്ത് ഈ വെള്ളമുണ്ടാവും അല്ലേ, ഏത് കാലത്ത് ഈ വെള്ളമുണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും വേനൽ ലാസ്റ്റാണ്, ഏറ്റവും ലാസ്റ്റാണ്. എപ്പോഴാണ് ഇത്ര വെള്ളമുള്ളത്? ഈ മഴക്കാലം ആകുമ്പോൾ ഒന്നും കൂടി വെള്ളം ഉണ്ടാവും കേട്ടോ. ഇവിടെ വലിയൊരു ടാങ്ക് ഉണ്ട് കേട്ടോ, വലിയൊരു ടാങ്ക് ഉണ്ട്. നല്ല വെള്ളം സ്റ്റോർ ചെയ്താക്കാൻ പറ്റിയ നല്ല ടാങ്ക് ഉണ്ട്. ഇത് ബാക്ക് ഭാഗമാണ്, നമുക്ക് ഫ്രണ്ട് ഭാഗത്ത് നിന്ന് തുടങ്ങാം. അപ്പോൾ നമ്മൾ സ്റ്റെപ്പ് കയറുമ്പോൾ തന്നെ നല്ല ഭംഗിയുള്ള വൈറ്റിൽ ബ്ലാക്ക് ടച്ചുള്ള നല്ലൊരു മാർബിളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതിയുള്ള ഒരു സിറ്റ് ഔട്ടാണ്, മാർബിളിനെ വെച്ചിട്ട് തന്നെ ചെയ്തിട്ടുള്ളത് കേട്ടോ. വൈറ്റ് പിന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. പിന്നെ അതിന് നേരെ നമ്മൾ ഓഫീസ് റൂമിൽ കയറി കേട്ടോ. ഓഫീസ് റൂമിൽ നിന്ന് ഓഫീസ് റൂമിൽ ഡോറുണ്ട്, ഡൈനിങ് ഹാളിലും ഡോറുണ്ട്, രണ്ട് ഡോറുണ്ട് കേട്ടോ. ഭംഗിയുള്ള സോഫ സെറ്റ് ഉണ്ട് അല്ലേ. ഇവിടെയൊക്കെ ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട്, മൊത്തം ഇൻറ്റീരിയൽ ചെയ്തിട്ടുണ്ട് മുകളിൽ കേട്ടോ. ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയാണ്. പിന്നെ ചുമരൊക്കെ നല്ല പുട്ടിയിട്ട് നല്ല പെയിൻ്റ് അടിച്ചുകൊണ്ടോ. ഒന്ന് മുകളിലൊന്ന് ഒരു ചെറിയ കോട്ട് കൊടുത്താൽ മതി, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് വരഞ്ഞതുകൊണ്ടാണ്. ഉള്ളു മൊത്തം ഇൻറ്റീരിയൽ ചെയ്തതാണ്, ഒക്കെ പുട്ടിയിട്ട് പെയിൻ്റ് അടിച്ചാണ്. അതുപോലെ തന്നെ ടി വി ഇതാ, ഡൈനിങ് ഹാളിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചാൻ പറ്റുമോ, തിരിക്കാൻ പറ്റുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം, അങ്ങോട്ട് തിരിക്കാം, ഇങ്ങോട്ട് തിരിക്കാം കേട്ടോ. ഡൈനിങ് ഹാളിൽ നിന്ന് കണ്ടവർക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ കാണാം. അങ്ങനത്തെ ഒരു ടി വിയാണ്, കണ്ടില്ല വെറൈറ്റി ആണ്. അങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ ടി വി. ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈനിങ് ഹാളിൽ നിന്ന് കാണാം. ഇവിടെ ആൾ വന്നിരിക്കുമ്പോൾ ഇങ്ങോട്ട് തിരിക്കാം കേട്ടോ. ഞാൻ കാണിച്ചുതരാം, അവിടെ തിരിച്ചോക്കെ. ഓക്കെ, ഇതുണ്ടല്ലേ ഡൈനിങ് ഹാളിൽ നിന്ന് കാണാം. ഓക്കെ, അപ്പോൾ അതാണ് സെറ്റ് ചെയ്തത്. വലിയൊരു ഡൈനിങ് ടേബിൾ ഉണ്ട്, അതുപോലെ തന്നെ ഇവിടെ നല്ല ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒക്കെ മൊത്തം ഇന്ത്യയിൽ ചെയ്തില്ലേ, മൊത്തം ഇന്ത്യയിൽ ചെയ്ത്, ഉൾഭാഗം മൊത്തം ഇന്ത്യയിൽ ചെയ്തുകൊണ്ട് ചുമരൊക്കെ പൊട്ടിയിട്ട് പെയിൻ്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നല്ല ഡിസൈൻ ഉണ്ട്, ചുമരിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബെഡ്റൂം ഉണ്ട്, ഇതൊരു ബെഡ്റൂം അല്ലേ, ഇതിൽ ആളുണ്ട് കേട്ടോ. അപ്പോൾ ആൾ പാർക്കണ വീടാണ്, നിലവിൽ ഇതിൽ താമസമുണ്ട്, ആ വീടാണ്. അപ്പോൾ ഇതിൽ ആളുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ബെഡ്റൂം പോയേക്കാം. ആ ഇത് ബെഡ്റൂം ഒന്ന് പെയിൻ്റ് അടിച്ച് ക്ലിയർ ആക്കാണ്ട്, അവിടെ ഇൻറ്റീരിയർ ചെയ്ത പോലെ ഇവിടെ ഇൻറ്റീരിയർ ചെയ്തില്ല, ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് ഇതിലെന്തെങ്കിലും ബോക്സിൽ എന്തെങ്കിലും സാധനമൊക്കെ നമുക്ക് വെക്കാനൊക്കെ, പെട്ടികളും ഒക്കെ പായൊക്കെ വെക്കാനുള്ള നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം നല്ല സൈസുള്ള റൂമാണ്, ഒരു 4x4 സൈസ് റൂം ഉണ്ടാവില്ല, അത് 4x4 റൂമാട്ടത്, 4x4 ഉണ്ട്. കട്ടിലിട്ടാൽ നല്ല സ്പേസ് ഉണ്ട്. അലമാര ഒക്കെ ഉണ്ട്, പിന്നെ സെറ്റ് ചെയ്ത് വെച്ച അലമാര കേട്ടോ, ചുമരുമ വെച്ച അലമാര തന്നെയാണ് ഉള്ളത്. അടുത്ത റൂമോ ഡൈനിങ് ഹാളിൽ തന്നെ ആണ് ഈ റൂം വരുന്നത് കേട്ടോ. ഈ റൂം അത് കഴിഞ്ഞിട്ട് നമ്മളെ അടുക്കള കേട്ടോ. കിച്ചൺ ഇതാ, കിച്ചൺ ഡൈനിങ് ഹാളിൽ നേരെ വരിക. നല്ല എല്ലാ സൗകര്യങ്ങളോടും കൂടി അടിപൊളി കിച്ചൺ തുടങ്ങണ്ടില്ലേ. മൊത്തം പിന്നെ ഡോർ വെച്ചിട്ടുണ്ട് കേട്ടോ, റാക്കിനൊക്കെ മൊത്തം ഹൈറ്റിൽ ഡോർ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, മൊത്തം ഹൈറ്റിൽ ഡോറാണ്. കണ്ടില്ലേ, ഇതിൽ സാധനങ്ങളൊക്കെ എത്ര വേണേലും വെക്കാം. കുക്കർ, വലിയ വലിയ ചെമ്പുകളൊക്കെ വെക്കാൻ പറ്റിയ നല്ല, അതിനുള്ള സൗകര്യപ്പെടുത്തിയാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അല്ലേ, ഇതൊക്കെ നല്ല ഐറ്റി, നമുക്ക് ഐറ്റി ഭാഗത്തിൽ വെച്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒക്കെ വലിപ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ, പാത്രങ്ങളൊക്കെ ഉള്ള
മൊത്തം വലിപ്പിച്ച് ഉഷാറാക്കിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇവിടെ ഒരു അലമാര ഉണ്ട് കേട്ടോ. ചുവർ മൊത്തം ടൈലാട്ടോ, ചുവർ മുകളെ ഈ ലെവൽ വരെ ടൈൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊക്കെ ഒന്ന് ഒരു പെയിൻറ്റ് കൊടുത്താൽ ഒന്നുകൂടി ഭംഗിയാവും കേട്ടോ. ഒരു ഒന്ന് പോളിഷ് ചെയ്തിട്ടുള്ളൂ, മൊത്തത്തിലൊന്ന് പെയിൻറ്റ് ചെയ്യാണ്ട്. ഭംഗിയാണെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കളർ നല്ല പെയിൻറ്റിന് കൊടുത്താൽ മതി, നല്ല ഭംഗിയിലവിടെ നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ഡൈനിങ് ഹാളിൽ നല്ല ഭംഗിയുള്ളൊരു വാഷ് ബേസ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ണാടിയൊക്കെ വെച്ച് ലൈറ്റൊക്കെ നല്ല വാഷ് ബേസ് ഉണ്ട്. ഡോറൊക്കെ വെച്ച് നല്ല വാഷ് ബേസ് ഉണ്ട്. നമുക്ക് കോണി വഴി മുകളിൽ കയറി നോക്കാം. നല്ല ഇതോട്ടോ, അതുപോലെ തന്നെ മാർബിൾ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ കോണിപ്പടിക്കും മാർബിളാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റീലിൻ്റെ കൈവരിയൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഈ ബെഡ്റൂം മൊത്തം ഇൻറ്റീരിയർ ചെയ്തിട്ടോ, നിങ്ങൾ വന്ന് നോക്കി. മൊത്തം ഇൻറ്റീരിയർ ചെയ്തിട്ടുണ്ട്, അല്ലേ? നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. വലിയ റൂമാണ്, ചെറിയ റൂമല്ല, ഡൈനിങ് ഹാളിൻ്റെ വലിപ്പമുള്ള റൂമാണ്, ഉണ്ടല്ലേ. അതുപോലെ ഇവിടെ ഒരു അലമാറുണ്ട്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. അലമാര ചുമരുമ നല്ല സെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിമേ മരത്തിൻ്റെ ഡിസൈനെ കൊടുത്താൽ മരം പോലെ തോന്നും. റാക്കൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ബെഡ്റൂമിൽ നിന്ന് ഒരു ബാൽക്കണി ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാണ് ബാൽക്കണി, ഞാൻ പറഞ്ഞില്ലേ ബാൽക്കണി ഉണ്ട്, ബാൽക്കണിയോട് കൂടിയ വീട് എന്നല്ല പറഞ്ഞത്. ഇതാണ് ബാൽക്കണി. ഇവിടെ വന്നിരുന്നാൽ ഇതാണില്ലേ, നല്ല കാഴ്ചകൾ കാണട്ടോ. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ നിന്ന് കണ്ട് ഒരു ചായ കുടിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലമാണ്. ഈ ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങി നേരെ ഈ ഭാഗത്തൊരു ഡോറുണ്ട്. തുറന്നു കഴിഞ്ഞാൽ ഓപ്പൺ ടെറസാണ്. ഓപ്പൺ ടെറസ് ഇതാ നമുക്ക് തോരയിടാനൊക്കെ പറ്റിയ നല്ല അടിയിൽ നല്ല ടൈൽസ് പൊട്ടിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. മൊത്തം നെറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ, സൈഡ് മൊത്തം നെറ്റ് വെച്ചിട്ടുണ്ട്. കാക്കകളെ ശല്യം ഉണ്ടാവില്ല. ഇത് അയൽ കെട്ടി നല്ല നമുക്ക് തോരയിടാനൊക്കെ പറ്റും. മഴക്കാലത്തൊക്കെ ഏത് കാലത്തും തോരയിടാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഈ സൈഡിൽ ഒരു വാഷിംഗ് മെഷീനൊക്കെ ഉള്ള സൗകര്യം ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നല്ല വ്യൂ കിട്ടും കേട്ടോ. കാരണം മഞ്ചേരിൻ്റെ എല്ലാ ഭാഗവും ഇവിടെ നിന്നാൽ കാണാം. പിന്നെ നല്ല കാറ്റ് വരും കേട്ടോ, കണ്ടില്ലേ. നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല വ്യൂ ആണ്. മൊത്തത്തിൽ ആ പച്ചപ്പ് ഇങ്ങനെ കാണാം. ഇവിടെ വന്നു നിന്നാൽ നല്ല കാറ്റുണ്ട്, ഏത് സമയത്തും കാറ്റാട്ടോ. അപ്പോൾ ഈ സമയത്തും കാറ്റില്ലാത്ത സമയമാണ് നമ്മളവിടെയൊക്കെ. പക്ഷേ ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഓപ്പൺ ടെറസ് നിന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നേരെ ഈ സൈഡിൽ തന്നെ റൂമുണ്ട് കേട്ടോ. ഈ റൂമിൽ അതുപോലെ തന്നെ അത്യാവശ്യം ഒരു വലിപ്പമൊക്കെ ഉണ്ട്. നാലേ നാല് സൈസുള്ള റൂമാണ്, അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ചുമരുമ്പോൾ ഒരു അലമാരയൊക്കെ ഉണ്ട്, നല്ല അലമാരയാണ്. അതുപോലെ ഇത് ബാത്റൂം ഉണ്ട്, ഇവിടെ ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. ഇവിടെ ബാത്റൂം ഉണ്ട്, നല്ല വലിപ്പമുള്ള ഭംഗിയുള്ള ബാത്റൂമാണ്. കല്ലൊക്കെ വെച്ച് നല്ല ബാത്റൂമാണ്. പിന്നെ ഇതേപോലെ തായ ഉണ്ട് കേട്ടോ, നമ്മൾ കാണിച്ചില്ല. തായും ബാത്റൂം ഉണ്ട്. വീട്ടിലെ ഈ റൂം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തിറങ്ങുമ്പോൾ നേരെ ഓപ്പോസിറ്റിൽ ഒരു റൂം ഉണ്ട് കേട്ടോ. നാല് നാലിൻ്റെ കുറച്ച് നിങ്ങളുണ്ട്, നാല് അഞ്ച് വരും. ആ ലെവലിലൊരു റൂം ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ 1950 സ്ക്വയർ ഫീറ്റ് ഉള്ള നല്ല അടിപൊളി വീടാണ്. നിങ്ങൾ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള വീടാണ്. ഇപ്പം ഒരു കുടുംബത്തിന് നല്ല ഉഷാറായിട്ട് താമസിക്കുക, വലിയൊരു കുടുംബത്തിന് തന്നെ ഉഷാറായി താമസിക്കുക. വെള്ളം എല്ലാ സൗകര്യവും ഉണ്ട്. മഞ്ചേരി ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളു, വെറും 1 കിലോമീറ്റർ. നല്ല ദാട്ട് റോഡാണ്, ഒരു മൺ റോഡ് പോലും ഇല്ല. അതിങ്ങോട്ട് വരുന്ന റോഡ് തന്നെ കോൺക്രീറ്റ് റോഡാണ് കേട്ടോ. ആ ഒരു 100 മീറ്റർ മാത്രമേ കോൺക്രീറ്റ് റോഡുള്ളൂ. നേരെ ഇറങ്ങിയാൽ ഇങ്ങോട്ട് എത്തും. അങ്ങനത്തെ വീടാണ്, അടിപൊളി വീടാണ്. ഈ വീട് ആവശ്യമുള്ളവർ മാത്രം വിളിക്കട്ടോ. നമ്മൾ ഇവരെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരേക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൂടിയും എനേബിൾ ആക്കി വെക്കുക. ഇതിൽ നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.